നമ്മുടെ സ്വന്തം പാലക്കാട്. മഴ പെയ്താൽ മനോഹരിയാണ് നമ്മുടെ പാലക്കാട്. കാടും മലയും പുഴകളും നിറഞ്ഞൊഴുകുന്ന കാഴ്ചകൾ കാണുവാൻ വേണ്ടി നമുക്ക് പാലക്കാട്ടേക്ക് ഒരു യാത്ര ചെയ്യാം. പാലക്കാട് കാണാൻ പറ്റിയ 10 സ്ഥലങ്ങൾ നമുക്കൊന്ന് പരിചയപ്പെട്ടാൽ. ഇതിൽ ഒന്നാമത്തത് മലമ്പുഴ കവ. മലമ്പുഴ ഡാമിന്റെ വൃഷ്ടി പ്രദേശങ്ങളിൽ ഒന്നും പാലക്കാട് നഗരത്തിൽ നിന്നും 14 കിലോമീറ്റർ അകലെ. മഴക്കാലത്ത് ഏറ്റവും മനോഹരമായ കാഴ്ചകൾ കാണാൻ പറ്റിയ ഒരു ഇടം കൂടിയാണ് മലമ്പുഴ കവ. ഇതിൽ രണ്ടാമത്തത് ശിരുവാണി. ജൈവ വന്യജീവി വൈവിധ്യങ്ങളിൽ സമ്പന്നമാണ് ശിരുവാണി വനങ്ങൾ. ശിരുവാണി ഡാമും അതുപോലെ തന്നെ ഇവിടെ വരികയാണെങ്കിൽ നമുക്ക് ട്രെക്കിംഗ് ആസ്വദിക്കാനും സാധിക്കും. ഇതിൽ മൂന്നാമത്തത് നമ്മുടെ സ്വന്തം കൊല്ലങ്കോടാണ്. പാലക്കാടിന്റെ ഗ്രാമീണ ഭംഗി ആസ്വദിക്കാൻ പറ്റിയ ഒരു ഇടം കൂടിയാണ് നമ്മുടെ കൊല്ലങ്കോട്. ഇതിൽ നാലാമത്തത് പറമ്പിക്കുളം. കണ്ണിനും മനസ്സിനും ഒരുപോലെ ആസ്വദിക്കാൻ പറ്റിയ ഒരു ഇടം കൂടിയാണ് നമ്മുടെ പറമ്പിക്കുളം. കേരളത്തിലെ ഏറ്റവും വലിയ കടുവ സങ്കേതങ്ങളിൽ ഒന്നുകൂടിയാണ് നമ്മുടെ പറമ്പിക്കുളം. ഇതിൽ അഞ്ചാമത്തത് അട്ടപ്പാടി. മനോഹരമായ കാഴ്ചകൾ കണ്ടുകൊണ്ട് ഒരു റൈഡ് പോകാൻ പറ്റിയ ഒരു ഇടം കൂടിയാണ് അട്ടപ്പാടി. ഇതിൽ ആറാമത്തത് സൈലന്റ് വാലി. കേരളത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന ഒരു സ്ഥലം കൂടിയാണ് സൈലന്റ് വാലി. മഴക്കാലത്ത് മനോഹരമായ കാടിന്റെ കാഴ്ചകൾ കണ്ടുകൊണ്ട് ഒരു യാത്ര ചെയ്യാൻ പറ്റിയ ഒരു സ്ഥലം. ഇതിൽ ഏഴാമത്തത് നെല്ലിയാമ്പതി. പാവങ്ങളുടെ ഊട്ടി എന്നറിയപ്പെടുന്ന, പാലക്കാടിന്റെ സുന്ദരി എന്നറിയപ്പെടുന്ന, മഴക്കാലത്ത് മനോഹരമായ കാഴ്ചകൾ കാണുവാൻ പറ്റിയ ഒരു ഇടം. ഇതിൽ എട്ടാമത്തത് നമ്മുടെ സ്വന്തം മലമ്പുഴ ഡാം. കേരളത്തിൽ തന്നെ ഏറ്റവും വലിയ ഡാം എന്നറിയപ്പെടുന്നു, കേരളത്തിന്റെ വൃന്ദാവൻ എന്നറിയപ്പെടുന്ന നമ്മുടെ സ്വന്തം മലമ്പുഴ ഡാം. ഇതിൽ ഒമ്പതാമത്തത് പാലക്കാട് കോട്ട. കേരളത്തിന്റെ ചരിത്ര പ്രസിദ്ധമായ കാഴ്ചകൾ കാണുവാൻ വേണ്ടി നിങ്ങൾക്ക് പാലക്കാട് കോട്ടയിലേക്ക് ഒരു യാത്ര ചെയ്യാം. ഇതിൽ പത്താമത്തത് നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലം തന്നെയാണ്. നിങ്ങൾക്ക് അറിയാവുന്ന സ്ഥലം താഴെ കമന്റ് ചെയ്യാനും മറക്കല്ലേ. ഇതുപോലത്തെ പാലക്കാടൻ കാഴ്ചകളും വിശേഷങ്ങളും അറിയുവാൻ വേണ്ടി നമ്മുടെ ഈ പേജ് ഒന്ന് ഫോളോ ചെയ്യാൻ മറക്കല്ലേ.